പഞ്ചാബ് പ്രവിശ്യയിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സുരക്ഷാ കാരണങ്ങളാലാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ ഒരുങ്ങുന്നതെന്ന് പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം ആവർത്തിക്കുമ്പോഴും അതിൽ നിറയുന്നത് യുദ്ധസാധ്യത തന്നെയാണ്. പഞ്ചാബ് പ്രവിശ്യയിൽ തെരഞ്ഞെടുപ്പ് നീട്ടണം എന്നാവശ്യപ്പെടുന്ന സത്യവാങ്മൂലത്തിൽ ഇന്ത്യയുമായി സമീപ ഭാവിയിൽ യുദ്ധസാധ്യതയുണ്ടെന്ന് പാകിസ്ഥാൻ പരാമർശിക്കുന്നുണ്ട്. ഇതോടെ വീണ്ടും ഒരു കാർഗിൽ ആവർത്തിക്കുമോ എന്ന ചൂടുപിടിച്ച ചർച്ചയിലാണ് രാജ്യം. കാർഗിലിൽ അതിർത്തി കടന്നെത്തിയ ശത്രുവിനെ തുരത്തിയ ഇന്ത്യ നേടിയ ഐതിഹാസിക യുദ്ധവിജയം ഓരോ ഇന്ത്യൻ പൗരന്റെയും മനസ്സിലുണ്ട്. 3 മാസം നീണ്ട ചരിത്ര പോരാട്ടത്തിൽ പാകിസ്ഥാനെ തുരത്തി സൈന്യം ത്രിവർണ പതാക ഉയർത്തി വിജയം ഉറപ്പിച്ചപ്പോൾ രാജ്യത്തിന്റെ പരമാധികാരത്തിനായി ജീവൻ ബലി നൽകിയത് 527 ധീരന്മാരായ സൈനികരാണ്. ഭീകരവാദികളുടെ പ്രശ്ന വേഷത്തിൽ പാക് സൈനിക മേധാവി പർവേസ് മുഷറഫിന്റെ ഉത്തരവനുസരിച്ച് പാക് സൈന്യം കാർഗിലിലെ തന്ത്രപ്രധാനമായ മേഖലകളിൽ നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിൽ സംഘർഷം ഉഗരിതമാകുന്നത്. ആട്ടിടയന്മാരിൽ നിന്ന് പാക് സൈന്യത്തിന്റെ നീക്കമറിഞ്ഞ ഇന്ത്യൻ സൈന്യം മറുപടി നൽകാൻ തുനിഞ്ഞു. ഓപ്പറേഷൻ വിജയ് എന്ന സൈനിക നടപടിക്ക് തുടക്കമിട്ടു. ജൂൺ 19 മുതൽ ഡലോലിംഗിലെ ആക്രമണം മുതൽ ജൂലൈ 4 ടൈഗർ ഹിൽസിൽ മുകളിൽ ത്രിവർണ പതാക ഉയർത്തുന്നതുവരെ അത് നീണ്ടുനിന്നു. ജൂലൈ 14 കാർഗിലിൽ ഇന്ത്യ വിജയം വരിച്ചതായി അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പ്രഖ്യാപിച്ചു. ജൂലൈ 26 യുദ്ധം അവസാനിച്ചതായുള്ള ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായി. പരമാധികാര രാഷ്ട്രത്തിന്റെ ആത്മാഭിമാനത്തിനായി സ്വന്തം ജീവൻ ബലി കൊടുത്ത ധീര സൈനികരുടെ ജ്വലിക്കുന്ന ഓർമ്മയാണ് കാർഗിൽ ഇന്ന്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.